അസ്സലാമു അലൈക്കും. ഇപ്പോൾ നമ്മൾ ഹിസ്റ്ററിയാണ് നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇതുവരെ ആയിട്ട് ഹിസ്റ്ററിയിൽ 5 ചാപ്റ്റേഴ്സിൽ 5 അധ്യായങ്ങൾ അല്ലെങ്കിൽ 5 പ്രമേയങ്ങൾ ചർച്ച ചെയ്തു. 5 പ്രമേയങ്ങൾ നമ്മൾ പൂർത്തിയാക്കി. ഇന്ന് നമ്മൾ 6-ാമത്തെ അധ്യായം അല്ലെങ്കിൽ 6-ാമത്തെ ചാപ്റ്ററിലോട്ടാണ് കടക്കുന്നത്. 6-ാമത്തെ ചാപ്റ്ററിൻ്റെ പേര് ഭക്തി സൂഫി പാരമ്പര്യങ്ങൾ, മതവിശ്വാസങ്ങളിലെ മാറ്റങ്ങളും ഭക്തി ഗ്രന്ഥങ്ങളും. അപ്പോൾ ഇതാണ് 6-ാമത്തെ അധ്യായത്തിൻ്റെ പേര്. അപ്പോൾ 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള മതവിശ്വാസങ്ങളും അതോടൊപ്പം തന്നെ പാരമ്പര്യങ്ങളും അതോടൊപ്പം ഭക്തി സൂഫി പാരമ്പര്യങ്ങളും അവരുടെ മതവിശ്വാസങ്ങളെയും കുറിച്ചിട്ടാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ അല്ലെങ്കിൽ മെയിൻ സോഴ്സസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു പാഠഭാഗത്തെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് പുരാവസ്തു ശാസ്ത്രപരമായിട്ടുള്ള ഉറവിടങ്ങൾ, സ്തൂപങ്ങൾ, ആശ്രമങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയ പുരാതന തത്വശാസ്ത്രപരമായിട്ടുള്ള ഉറവിടങ്ങളിൽ ഉൾപ്പെടുന്നത് ഈ കാര്യങ്ങളാണ്. അവ ചില മതവിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. 2-ാമത്തെ സോഴ്സ് എന്ന് പറയുന്നത് ഗ്രന്ഥ പാരമ്പര്യങ്ങൾ, അതിൽ പുരാണങ്ങൾ, പരമ്പരാഗത സാഹിത്യ ഗ്രന്ഥങ്ങൾ. അപ്പോൾ അതിൽ പലതരത്തിലുള്ള പരമ്പരാഗതപരമായിട്ടുള്ള സാഹിത്യ ഗ്രന്ഥങ്ങളിലൊക്കെ 2-ാമത്തെ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. 3-ാമത്തേത് പുതിയ ഗ്രന്ഥ ഉറവിടങ്ങൾ, പുതിയതായിട്ട് വന്നിട്ടുള്ള ഗ്രന്ഥ ഉറവിടങ്ങൾ, അതിൽ കവികളായ സന്യാസിമാരുടെ രചനകൾ. അപ്പോൾ പുതിയ സോഴ്സ് ആണത്, അപ്പോൾ അതിൽ പുതിയ പുതിയ കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ അത് 3-ാമത്തെ സോഴ്സ്. 4-ാമത് പറയുന്നത് ഹോഗിയോഗ്രാഫികൾ, അതായത് വിശുദ്ധന്മാരായിട്ടുള്ള ആളുകളുടെ ജീവ ചരിത്രങ്ങൾ. അപ്പോൾ ഈ ഹേഗിയോഗ്രാഫി നമുക്ക് എക്സാമിനൊക്കെ 2-3 പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കണം എന്താണെന്നുള്ള വിശുദ്ധന്മാരുടെ ജീവചരിത്രമാണ് കേട്ടല്ലോ. അപ്പോൾ മതവിശ്വാസങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരു മിശ്രണം, അപ്പോൾ അതിലൂടെയാണ് നമ്മൾ ചാപ്റ്ററിലോട്ട് കടക്കുന്നത് കേട്ടോ. ഇന്ത്യയിൽ പലതരത്തിലുള്ള മതവിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിന്നുവെന്ന് നമ്മൾ മുമ്പൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന കാര്യമാണ്. അതൊക്കെ 8-ാം നൂറ്റാണ്ടിനും 18-ാം നൂറ്റാണ്ടിനും മധ്യയുള്ള കാലഘട്ടത്തിൽ ഈ മതവിശ്വാസങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയൊക്കെ ഒരു സമന്വയം അല്ലെങ്കിൽ ഒരു സംയോജനം നടക്കുകയുണ്ടായി. ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സവിശേഷതയാണ് ഇവിടുത്തെ സമന്വയം എന്ന് പറയുന്നത്. ഇന്റഗ്രേഷൻ കേട്ടോ, സമന്വയം അല്ലെങ്കിൽ സംയോജനം എന്ന് പറയുന്നത് കേട്ടോ. ശില്പങ്ങളിലും ഗ്രന്ഥങ്ങളിലും കാണുന്ന പലതരം ദൈവങ്ങളും ദേവതന്മാരും ഈ സമന്വയത്തിൻ്റെ ആവിഷ്കാരങ്ങളായിട്ടാണ് ഉടലെടുത്തിട്ടുള്ളത്. പ്രധാന മൂർത്തികളായ വിഷ്ണു, ശിവൻ, ദേവി എന്നിവരുടെ ആരാധന തുടരുകയും വ്യാപിക്കുകയും ചെയ്തത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഈ മൂർത്തികളെല്ലാം പല രൂപങ്ങളിൽ ചിത്രീകരിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സമന്വയം എങ്ങനെ നടന്നു എന്ന് നമുക്ക് നോക്കാം. മതവിശ്വാസങ്ങളുടെ ഈ ഒരു ഇൻ്റഗ്രേഷൻ എങ്ങനെയാണ് നടന്നതെന്നുള്ളത്. അപ്പോൾ 2 പ്രോസസ്സ് ആണ് ഈ ഒരു ഇൻ്റഗ്രേഷന് വരുന്നത്. 2 പ്രക്രിയകളിലൂടെയാണ് ഈ മതവിശ്വാസങ്ങളുടെ സമന്വയം എന്ത് ചെയ്തിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്ന സ്പ്രെഡ് ഓഫ് ബ്രാഹ്മണിക് ഐഡിയാസ്, അതായത് ബ്രാഹ്മണ ആശയങ്ങളുടെ പ്രചാരം. 2-ാമത്തേത് മറ്റു സാമൂഹ്യ വിഭാഗങ്ങളുടെ ആശയങ്ങളെ ബ്രാഹ്മണന്മാരും സ്വീകരിച്ചു. ബ്രാഹ്മൻസ് ആക്സെപ്റ്റഡ് ദ ബിലീഫ്സ് ഓഫ് അതർ സോഷ്യൽ കാറ്റഗറീസ്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് സ്പ്രെഡ് ഓഫ് ബ്രാഹ്മണിക് ഐഡിയാസ്. 2-ാമത്തേത് അതായത് അതർ സോഷ്യൽ കാറ്റഗറിയിൽപ്പെട്ടവരുടെ ബിലീഫ്സ് ഒക്കെ എന്ത് ചെയ്തു, ബ്രാഹ്മൺസ് ആക്സെപ്റ്റ് ചെയ്തു. ഈ 2 പ്രോസസ്സാണ് മതവിശ്വാസങ്ങളുടെ ഇൻ്റഗ്രേഷനിൽ നടന്നിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ പറയുന്നത് ഈ ബ്രാഹ്മൺസിന്റെ ഐഡിയാസ് മറ്റ് ആളുകൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിലിപ്പോൾ സ്ത്രീകൾ, ശൂദ്രന്മാര്, അങ്ങനെ ഒരുപാട് കാറ്റഗറിപ്പെട്ട ഈ താഴെ കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിൽ അവരുടെ എന്താ പറയുക ബ്രാഹ്മൺസിന്റെ ഈ ഐഡിയാസ് അതൊക്കെ പഠിക്കാനും റീഡ് ചെയ്യാനും അവരുടെ ഗ്രന്ഥങ്ങൾ, സംസ്കൃത ഗ്രന്ഥങ്ങളും വേദങ്ങളൊക്കെ റീഡ് ചെയ്യാനും ഒക്കെയുള്ള ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റി ലഭിച്ചു. അതാണ് ഒന്നാമത്തെ പ്രോസസ് ആയിട്ട് പറയുന്നത്. രണ്ടാമത്തെ പ്രോസസ് എന്ന് പറയുമ്പോൾ ഈ എന്താ പറയുക ബ്രാഹ്മൺസിന് അന്നത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ മറ്റുള്ള ജാതിയിൽപ്പെട്ടവരെ കാണാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുകയോ അവരുടെ സംസ്കാരത്തെ അവരെ റെക്സ്പെക്ട് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ബ്രാഹ്മൺസിൻ്റെതായാലും മറ്റുള്ളവരെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കാൻ പോലും പാടില്ലായിരുന്നു. അപ്പം രണ്ടാമത്തെ വിഭാഗം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് മറ്റ് ആളുകൾ അല്ലെങ്കിൽ അതർ സോഷ്യൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകളുടെ ബിലീഫ്സിനെ മറ്റെന്ത് ചെയ്തു ബ്രാഹ്മൺസ് ആക്സെപ്റ്റ് ചെയ്തു. അതൊരു വലിയ മാറ്റമായിരുന്നു സമൂഹത്തിൽ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു മാറ്റം കേട്ടോ. ഇത്തരത്തിൽ ബ്രാഹ്മൺസിൻ്റെ ആശയങ്ങൾ താഴെ തട്ടിലുള്ളവരും അതോടൊപ്പം തന്നെ താഴെ തട്ടിലുള്ളവരുടെ ആശയങ്ങൾ ബ്രാഹ്മൺസും ബിലീവ് ചെയ്താൻ വന്നു, അവരെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതാണ് ഏറ്റവും വലിയൊരു ഈ ഒരു കാലഘട്ടത്തിലെ ചേഞ്ച് കേട്ടോ. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഗ്രേറ്റ് ആൻഡ് ലിറ്റിൽ ട്രഡീഷൻസ്, ബൃഹത് പാരമ്പര്യങ്ങളും ലഘു പാരമ്പര്യങ്ങൾ. അപ്പോൾ അതെന്താന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ബൃഹത് പാരമ്പര്യങ്ങൾ, ലഘു പാരമ്പര്യങ്ങൾ എന്നീ പദങ്ങൾ കൊണ്ടുവന്നത് അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആയിരുന്ന റോബർട്ട് റെഡ്ഫീൽഡ് ആണ്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്നൊരു ആശയമാണിത്. കർഷക സമൂഹങ്ങളുടെ സാംസ്കാരിക അനുഷ്ഠാനങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ഈ രണ്ട് പദങ്ങൾ ആവിഷ്കരിച്ചത്. അപ്പോൾ കർഷകരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, അവരുടെ കൾച്ചറിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഗ്രേറ്റ് ആൻഡ് ലിറ്റിൽ ട്രഡീഷൻസ് എന്ന് പറയുന്ന ഈ രണ്ട് പദങ്ങൾ അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത്. പുരോഹിതന്മാരും ഭരണാധികാരികളും ഉൾപ്പെടെയുള്ള പ്രബലമായ സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന അനേകം ചടങ്ങുകളും ആചാരങ്ങളും കർഷകർ പിന്തുടരുന്നുണ്ടെന്ന് റെഡ്ഫീൽഡ് കണ്ടെത്തി. ഇവയെ അദ്ദേഹം ബൃഹത് പാരമ്പര്യങ്ങളിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഈ വലിയ കാറ്റഗറിയിൽപ്പെട്ട ആളുകളുടെ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ എന്ത് ചെയ്യുക ഈ കർഷകരെ പോലെ കർഷകർ പിന്തുടരുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തുകയാണ്. അപ്പോൾ അതിനെയാണ് അദ്ദേഹം ഗ്രേറ്റ് അല്ലെങ്കിൽ ബൃഹത്ത് എന്ന് പറയുന്ന പാരമ്പര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ എന്താണ് ലിറ്റിൽ എന്ന് നോക്കാം. അതേസമയം ഈ ബൃഹത് പാരമ്പര്യങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ലാത്ത ധാരാളം പ്രാദേശിക അനുഷ്ഠാനങ്ങളും കർഷകർ പിന്തുടരുന്നു. ഇതിനെയാണ് അദ്ദേഹം ലഘു പാരമ്പര്യങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവര് എന്താ പറയുക ഈ ഒരു ബൃഹത്തിൽ ഉൾപ്പെടാത്ത ഒരുപാട് ആചാരങ്ങൾ പങ്കെടുത്തിരുന്നു അല്ലെങ്കിൽ നടത്തിയിരുന്നു. അതിനെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് ലിറ്റിൽ ലിറ്റിൽ എന്ന് പറയുന്നത്. സോറി, ലൈറ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്, സോറി കേട്ടോ. ലിറ്റിൽ അല്ലെങ്കിൽ എന്താ പറയുക ലഘു പാരമ്പര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രക്രിയയുടെ ഏറ്റവും നല്ല ഉദാഹരണം ഒറീസയിലെ പുരി ക്ഷേത്രത്തിൽ കാണാൻ പറ്റും. അവിടുത്തെ പ്രധാന ആരാധന മൂർത്തി വിഷ്ണുദേവന്റെ മറ്റൊരു രൂപമായ ജഗന്നാഥനാണ്. ഈ മൂർത്തി വിഷ്ണുവിന്റെ മറ്റ് രൂപങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. പുരിയിൽ പ്രാദേശിക ഗോത്രവർഗക്കാർ മരം കൊണ്ട് നിർമ്മിച്ച ഒരു പ്രാദേശിക ദേവനെയാണ് വിഷ്ണുവിന്റെ രൂപമായ ജഗന്നാഥനുമായി അംഗീകരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും രാജ്യത്തെ മറ്റ് ഭാഗങ്ങളിലേതിൽ നിന്നും വ്യത്യസ്തമായാണ് വിഷ്ണു അവിടെ ചിത്രീകരിക്കപ്പെട്ടുള്ളത്. അപ്പോൾ ഇത് ആ ബൃഹത് പാരമ്പര്യത്തിനും ലഘു പാരമ്പര്യത്തിനും ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റും. അതേപോലെ തന്നെ ദേവി ആരാധനയിലും ഈ ഒരു എന്താ പറയുക ഈ സമന്വയത്തിന്റെ ഒരു മിക്സിങ് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ പറ്റും. ദേവി ആരാധന ഇന്ത്യയിൽ വ്യാപകമായിരുന്നു. ഈ പ്രാദേശിക ദേവതകളെ പലപ്പോഴും പുരാണത്തിന്റെ ചട്ടക്കൂട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട്. പ്രധാന പുരുഷ ദേവന്മാരുടെ ഭാര്യാസ്ഥാനം നൽകിക്കൊണ്ടാണ് അവരെ ഉൾപ്പെടുത്തിയിരുന്നത്. ചിലപ്പോഴെല്ലാം അവരെ വിഷ്ണുവിന്റെ ഭാര്യയായ ലക്ഷ്മിക്കും ശിവന്റെ ഭാര്യയായ പാർവതിക്കും തുല്യരായിട്ടാണ് എന്ത് ചെയ്യുന്നത് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഗ്രേറ്റ് ആൻഡ് ലിറ്റിൽ ട്രഡീഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഡിഫറൻസ് ആൻഡ് കോൺഫ്ലിക്റ്റ്. ഡിഫറൻസസ് ആൻഡ് കോൺഫ്ലിക്റ്റ് എന്താ പറയുക, പലതരത്തിലുള്ള മതവിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ നിലനിന്നുവെന്ന് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യമാണ്. താന്ത്രിക രൂപത്തിലുള്ള ആരാധന അതിലൊന്നായിരുന്നു. അതായത് താന്ത്രികപരമായിട്ടുള്ള ആരാധനയും പിന്നെ വൈദിക ആരാധനയും, ഇത്തരത്തിൽ രണ്ട് ആശയങ്ങളാണ് അന്നത്തെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അപ്പോൾ ഈ താന്ത്രിക ആശയങ്ങൾ എന്താണെന്നും വൈദിക ആശയങ്ങൾ എന്താണെന്നുള്ളതും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതെന്താന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ താന്ത്രിക ആരാധന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ താന്ത്രിക ആശയങ്ങൾ എന്ന് പറയുന്നത്, ദേവിമാരെയാണ് അവർ ആരാധിച്ചിട്ടുള്ളത്. ദേവിമാരുടെ ആരാധനയുമായി ബന്ധപ്പെട്ടതാണ് താന്ത്രിക ആരാധന എന്ന് പറയുന്നത്. താന്ത്രിക അനുഷ്ഠാനങ്ങൾ ഉപഭൂഖണ്ഡത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യാപകമായിട്ട് നിലനിന്നിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവയിൽ പങ്കെടുക്കാമായിരുന്നു. ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ജാതി വ്യവസ്ഥകളും വർഗ വ്യത്യാസങ്ങളും അവഗണിക്കപ്പെട്ടിരുന്നു. ഇവരെ ജാതി വ്യവസ്ഥയെയും പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ആചാരാനുഷ്ഠാനങ്ങളൊക്കെ വർഗ വ്യത്യാസങ്ങളൊക്കെ അവഗണിക്കപ്പെട്ടിരുന്ന വിഭാഗമാണ് താന്ത്രിക ആരാധന നടത്തിയിരുന്നത്. ചുരുക്കത്തിൽ പറയുവാണെങ്കിൽ ലിംഗം, ജാതി, വർഗം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വ്യത്യാസങ്ങൾക്ക് താന്ത്രിക ആരാധനയിൽ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. താന്ത്രിക ആശയങ്ങൾ ശൈവ മതത്തെയും ബുദ്ധമതത്തെയും സ്വാധീനിക്കുന്നു. വിഷ്ണുവിനെയോ ശിവനെയോ ഉയർത്തിക്കാണിക്കാനാണ് താന്ത്രിക ആശയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ ശ്രമിക്കുന്നത്. ഓക്കെ, ഇനി വൈദിക ആശയം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ വൈദിക ആശയം വരുന്നത് വ്യത്യസ്തമായിട്ടുള്ള മതവിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പിൻകാലത്ത് ഒരു ഹൈന്ദവന്മാരതായിട്ട് കണക്കാക്കപ്പെടുകയും അങ്ങനെയാണ് ഈ ഒരു വേദ പാരമ്പര്യങ്ങളും പുരാണ പാരമ്പര്യങ്ങളിലെയും താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു എന്താ പറയുക, ഒരു വൈദിക ആശയം എന്നുള്ള ഒരു രൂപം ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ അവർ മുഖ്യമായിട്ടും ദേവന്മാരായ അഗ്നി, ഇന്ദ്രൻ, സോമൻ തുടങ്ങിയവർക്കാണ് ഈ വേദിക് അല്ലെങ്കിൽ വൈദിക ആശയങ്ങളിൽ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഗ്രന്ഥങ്ങളിൽ ദൃശ്യം ചിത്രീകരണങ്ങളിലും അവർ അപൂർവ കഥാപാത്രങ്ങളായിട്ട് മാറി. പിന്നെ വൈദിക മന്ത്രങ്ങളിൽ വിഷ്ണു, ശിവൻ, ദേവി എന്നിവരും ഒരു മിന്നലാട്ടം പോലെ മാത്രമേ പരാമർശിക്കപ്പെടുന്നുള്ളൂ. എന്നിരുന്നാലും വേദങ്ങൾ ആധികാരിക ഗ്രന്ഥങ്ങളായിട്ട് ആദരിക്കപ്പെട്ടു പോന്നു. അത്രക്കൊന്നുമില്ല, അതായത് ഈ വൈദികം എന്ന് പറയുമ്പോൾ അവരാരാധിച്ചിരുന്നത് അഗ്നി, ഇന്ദ്രൻ, സോമൻ തുടങ്ങിയ ദൈവങ്ങളെയാണ് ആരാധിക്കുന്നത്. എന്നാൽ താന്ത്രിക ആശയങ്ങൾ വിഷ്ണുവിനെയോ ശിവനെയോയാണ് ഉയർത്തിക്കാണാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ വൈദിക ആശയങ്ങൾ എന്താ പറയുക, മന്ത്രങ്ങൾ, യാഗങ്ങൾ, യജ്ഞങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷേ നമ്മുടെ താന്ത്രിക ആശയങ്ങൾ ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിംഗം, ജാതി, വർഗം അടിസ്ഥാനത്തിലുള്ള യാതൊരു എന്താ പറയുക വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, അവര് കാണിക്കുന്നില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്, അപ്പോൾ ഇനിയാണ് നമ്മൾ പ്രധാനപ്പെട്ട മേഖലയിലേക്ക് കടക്കുന്നത് കേട്ടോ, ഭക്തി മൂവ്മെന്റ് അല്ലെങ്കിൽ ഭക്തി പ്രസ്ഥാനം. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ, നമുക്കറിയുന്ന കാര്യമാണ് നമുക്ക് എല്ലാവർക്കും ഭക്തി ഉണ്ട് അല്ലേ. ദൈവത്തിനോട് നമുക്ക് എല്ലാവർക്കും ഭക്തി ഇല്ലേ, ഒരു ആത്മസമർപ്പണം ഉണ്ടല്ലേ ദൈവത്തിനോട്, ആ ഒരു ആത്മസമർപ്പണത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്. അതായത് ദൈവത്തിനോട് നമുക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ആത്മസമർപ്പണം അല്ലെങ്കിൽ ആരാധന അല്ലേ, ഒരു ഭയങ്കര സ്നേഹം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിനെയാണ് നമ്മൾ ഭക്തി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു കീഴ്പ്പടൽ ഉണ്ടാവുമല്ലോ ദൈവത്തിനോട്, അതിനെ നമുക്ക് പറയാൻ പറ്റൂ കേട്ടോ. 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ഉള്ള കാലഘട്ടങ്ങളിലാണ് ഈ ഒരു ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, കൂടുതൽ പോപ്പുലർ ആയിട്ട് അല്ലെങ്കിൽ ജനകീയമായിട്ട് മാറുന്നത്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നത് ഭക്തി 6-12 നൂറ്റാണ്ടുകൾക്ക് ആ ഒരു സമയത്താണ് കേട്ടോ. ആ നൂറ്റാണ്ടിലൊക്കെയാണ് ജനങ്ങൾക്ക് കൂടുതൽ ഒരു ഭക്തി എന്ന് പറയുന്ന ഒരു കാര്യം അവർക്കിടയിൽ ആഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഭക്തിയുടെ വ്യത്യസ്തപരമായിട്ടുള്ള രൂപങ്ങൾ അല്ലെങ്കിൽ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ക്ഷേത്രങ്ങളിലെ പതിവായ ദൈവാരാധന.
ക്ഷേത്രങ്ങളിൽ പതിവായിട്ടുള്ള ദൈവാരാധന, അത് ഭക്തിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയായിരുന്നു. രണ്ടാമത്തത് ഹർഷോത്മതമായ ആരാധന. അതായത് ഈ ഭക്തന്മാർ ഭയങ്കര ഉന്മാദാവസ്ഥയിൽ എത്തിച്ചേരുക ഈ ഒരു ഭക്തിയുടെ പേരിൽ, അല്ലെങ്കിൽ ഭക്തിയെ ബേസ് ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്യുക, എവിടേക്കോ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഉന്മാദാവസ്ഥ ഉണ്ടാവില്ലേ, അങ്ങനെ എത്തുന്നതാണ് ഹർഷോത്മകമായിട്ടുള്ള ആരാധന എന്ന് പറയുന്നത് കേട്ടോ. മൂന്നാമത്തത് ഭക്തിപരമായ രചനകളുടെ ആലാപനവും ജപവും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഭക്തിയുടെ വ്യത്യസ്തത അല്ലെങ്കിൽ സവിശേഷത എന്ന് ചോദിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒന്ന് ക്ഷേത്രങ്ങളിലെ പതിവായ ദൈവാരാധന, രണ്ട് ഹർഷോന്മതമായ ആരാധന, മൂന്നാമത്തത് ഭക്തിപരമായിട്ടുള്ള രചനകളുടെ ആലാപനവും ജപവും. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് പങ്കെടുത്തിരുന്നത്? അപ്പൊ ഇതൊരു വിഭാഗം ആളുകൾക്ക് മാത്രം ഉള്ളതായിരുന്നില്ല കേട്ടോ, എല്ലാവർക്കും ഉള്ളതായിരുന്നു. താഴ്ന്ന ജാതിയിൽ നിന്നോ മേൽ ജാതിയിൽ നിന്നോ സ്ത്രീകളിൽ നിന്നോ പുരുഷന്മാരിൽ നിന്നുള്ള ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല, എല്ലാവർക്കും ഉള്ളതായിരുന്നു എന്ത് ഭക്തി കേട്ടോ. പിന്നെ പറയുന്നത് ഭക്തിയിലെ ഭക്തി പാരമ്പര്യങ്ങളെ രണ്ട് വിഭാഗങ്ങളായിട്ട് തരംതിരിക്കുന്നുണ്ട്, അത് ഏതൊക്കെയാന്ന് നോക്കാം. അപ്പോൾ അതിലൊന്ന് പറയുന്നത് സഗുണ ഭക്തി, രണ്ടാമത്തെ നിർഗുണ ഭക്തി. അപ്പോൾ സഗുണ ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, രൂപമുള്ള ദൈവത്തെ ആരാധിക്കുന്നതിനെയാണ് സഗുണ ഭക്തി എന്ന് പറയുന്നത്. ശിവൻ, വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ, ദേവിയുടെ പല രൂപങ്ങൾ ഇവയൊക്കെ ആരാധിക്കുന്നതാണ് സഗുണ ഭക്തി എന്ന് പറയുന്നത്. ജീവനുള്ള സോറി രൂപമുള്ള പ്രത്യേക ദൈവങ്ങളെ ആരാധിക്കുന്നതാണ് സഗുണ ഭക്തി എന്ന് പറയുന്നത്, രൂപമുള്ളത്. ഓക്കെ, രണ്ടാമത്തെ നിർഗുണം അരൂപി, അതായത് അതിന് നേരെ വിപരീതമായിട്ട് അരൂപിയായിട്ടുള്ള രൂപമില്ലാത്ത ദൈവത്തിനെ ആരാധിക്കുന്നതിനെയാണ് നിർഗുണ ഭക്തി എന്ന് പറയുന്നത്. നിർഗുണ ഭക്തിക്ക് നമുക്ക് എക്സാമ്പിളായിട്ട് ഈ മഴ, കാറ്റ് അങ്ങനെയുള്ള വസ്തുക്കളെ ആരാധിക്കുന്നതാണ് നിർഗുണ ഭക്തി എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു രൂപമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്തരത്തിലെ രണ്ട് എന്താ പറയുക, രണ്ടായിട്ട് ഭക്തി പാരമ്പര്യങ്ങളെ ചരിത്രകാരന്മാരെ തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് സഗുണ ഭക്തി, സുഗുണ എന്ന് പറയുന്നത് സോറി കേട്ടോ, സഗുണ ഭക്തി, രണ്ടാമത്തെ നിർഗുണ ഭക്തി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ ഇനി കൂടുതൽ ഡിസ്കസ് ചെയ്യാം, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. അസ്സലാമു അലൈക്കും.